നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേക കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വല കയ്യിലുണ്ട്, അപ്പോൾ ഒന്ന് വല എറിഞ്ഞ് നോക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ പുഴയിൽ, ഈ പുഴയെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് കീഴാറ്റിങ്ങൽ പുഴയാണ്. ഇവിടെ ഉപ്പുവെള്ളമാണ് ഇതിലേക്ക് ഇറങ്ങുന്നത്. അതായത് ആറ്റിങ്ങൽ പൂവമ്പാറ പാലത്തിന് അതുവരെ ബണ്ട് വരെ ഉപ്പുവെള്ളം കായലിൽ നിന്ന് ഇത് കയറി കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് വല ഇട്ട് നോക്കാം എന്നുള്ളതാണ് ഒന്ന് ഉദ്ദേശിക്കുന്നത്. നമുക്കൊന്ന് കാണാം, പുഴ കാണുക. ഞാൻ ഇതൊന്ന് റെഡിയാക്കട്ടെ. ഇതാണ് വല. പുതുതായിട്ട് തന്നെ അങ്ങ് ഇരിക്കുകയാണ്. ഞാൻ ഇതുവരേക്കും ഇത് എടുത്ത് വർക്ക് ചെയ്ത് നോക്കിയില്ല. വാങ്ങിച്ച അതുപോലെ ഇരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻ എന്നൊന്ന് നോക്കട്ടെ. അപ്പോൾ കോഴിയുടെ വേസ്റ്റാണ് മാറ്റിയിരിക്കുന്നത്, കോഴിക്കുടൽ. ഇത് വെച്ച് നോക്കാം, ഇത്രയും വയ്ക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഓപ്പറേഷൻ ചെയ്തിരിക്കുന്നത് ഇതാണ്. അവിടെ കുറച്ച് കോഴി വേസ്റ്റും വെച്ച് ഇങ്ങനെ ഇട്ടു.
ഇത് വെള്ളത്തിലോട്ടൊന്ന് ഇട്ട് കൊടുത്ത് നോക്കാം എങ്ങനെയാവണമെന്ന് കണ്ടറിയാം. അപ്പോൾ വല ഇട്ടിരിക്കുകയാണ്, എന്താണ് എന്ന് ഒന്ന് കണ്ടറിയാം. പിന്നെ നമ്മുടെ വാമനപുരം നദിയുടെ എക്സ്പെഡിഷൻ ബോട്ടിന് ചെറിയ പ്രശ്നം വന്ന്, ഈ പൂവമ്പാറ ബണ്ടിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് അവിടെ ഇരുമ്പ് പൈപ്പ് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചില പ്രശ്നം വന്നതിൻ്റെ പേരിൽ അത് അതിൽ പോറൽ വീണതിൻ്റെ ഇത് പോയി, അതെല്ലാം ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. അത് ഉടനെ വാമനപുരം എക്സ്പെഡിഷൻ ഉണ്ടായിരിക്കും. ഇപ്പോൾ മീൻപിടുത്തം നടത്തുന്നു. വല ഇട്ടിരിക്കുന്നു. വല എന്ന് പറഞ്ഞാൽ മറ്റേ അല്ല കുട കണക്ക് ഇല്ലേ, അതുപോലെ ഇവിടെ ആളിരിക്കുന്നത് കണ്ട് അങ്ങനെ വന്നു. നമുക്കിവിടെ അറിയാമല്ലോ നിങ്ങൾ അക്കടയാണ്. ആ പറഞ്ഞാൽ മറ്റേ സുദർശൻ്റെ വീട്ടിൻ്റെ പരിചയ സുദർശനെ എനിക്കറിയാം. ഓ ചേട്ടൻ ഒരാളുണ്ടെന്ന് തോന്നുന്നു, ദുബൈയിൽ വെച്ച് അദ്ദേഹത്തിന്റെ മൂത്ത ഒരാളാണ് ഇവിടെ ഒട്ടപ്പുറം ഈ പാലത്തിന്റെ താഴെ അവര് ഇങ്ങനെ ഇറങ്ങിയത് പോകണ്ട അവിടെ ഒരു വീട് ഇരിക്കാൻ. ഓ ആ വളവില് വളവിൽ ഇറങ്ങിയപ്പം രണ്ടാമത്തെ വീടാണ് ഓ. പിന്നെ അവര് പോയല്ലേ, അവര് ഗൾഫിൽ പോയി പിള്ളേരും ഭാര്യയല്ല. കൂടെ പോലെ ഇരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇട്ട് നോക്കട്ടെ. ഇവിടെ ഇത് ഇങ്ങനെയല്ല, മറ്റേ ഈ കമ്പിൽ അങ്ങനെ കൊണ്ടുവന്ന് ഇത്തിരി താത്ത് കെട്ടി തൂക്കിയിട്ടിരിക്കണം. അങ്ങനെയാണ് കൂടുതലും തോന്നുന്നു. ആ ഇതിപ്പോ ഇന്ന് ടെസ്റ്റ്, ഇന്നിപ്പോ നമ്മള് ഫ്രീ ആയി ഒരാളൂടെ വരാനുണ്ട്. പിന്നെ നമ്മളതിൽ മറ്റേ എയറിന്റെ ബോട്ടുണ്ട്, എയർ നിറച്ചേ ഒരു ദിവസം ഇവിടെ മൊത്തം പോയായിരുന്നു. അപ്പൊ അത് കൊണ്ടിറക്കിയിട്ട് നമുക്ക് ഈ അവിടെയൊക്കെ കെട്ടി അവിടെ തടലിന്റെ ഉള്ളിലൊക്കെ കെട്ടിയിടാൻ നല്ല ഓടും. ഇതിപ്പോ നമ്മള് ഒരു വെറുതെ ഒരു ടെസ്റ്റ് ഹൗസ്. കോഴിയുടെ കൊടലി
സർക്കാരിന്റെ അത് തന്നെ അതേ പ്രൈവറ്റ് ഇത് സർക്കാരിന്റെ ആണെങ്കിൽ അത് അമ്പലത്തിന്റെ ഓ അമ്പലത്തിന്റെ അമ്പലത്തിന്റെ ഓ ഈ ആറാട്ടിനും ആറാട്ട് കടവെന്നാണ് ആ ഇരിക്കുന്ന പടിയിലാണ് പൂജ ചെയ്യണത് ഓ അത് ഇരുന്നൂടാ ഇരിക്കാൻ കുഴപ്പമില്ല ഓ അതേ ഇരുന്നല്ല അവിടുന്ന് കൊണ്ടുവന്ന കല്ല അപ്പൊ അപ്പുറത്തത് ആറാട്ട് ഇടവില്ല അവിടെയാണ് നമ്മളെ താവളം എവിടെ ഈ മേലോട്ട് വന്നിട്ട് അവിടെ സുബ്രണി കോവിഡ് ഓ സുബ്രണി എവിടെ താമസിക്കുന്നു ഞാൻ ഐ ടി ഐ ടി ഇവിടെ തന്നെ ഇപ്പൊ അവിടെ ഇപ്പൊ ആരും അങ്ങനെ ഇറങ്ങൂല അപ്പുറത്ത് ആറാട്ട് ഇടവില് ഇവിടെ വരുള്ളൂ ആറാട്ട് ഇടവെന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഇപ്പൊ ആറാട്ട് ഇടവന്ന് ഇത് കൊട്ടാരം കൊട്ടാരത്തിലെ രാജാക്കന്മാർ കുടിക്കണ കടവാണ് ഇത് തമ്പുരാന്മാര് കുളിക്കണത് അത് തമ്പുരായിട്ട് കുളിക്കണത് അതിന്റെ അപ്പുറം ഇത് ചെയ്യണ കൽപ്പടയുണ്ട് കുടിക്കണൊക്കെ എല്ലാ അടുക്കും ഇത് ചെയ്യണ സ്റ്റെപ്പ് ഉണ്ട് പിന്നെ മറ്റേ ഈ പാർക്കിന്റെ ഇപ്പുറം തന്നെ ഈ വേറെയും കടവുകളുണ്ട് തമ്പുരാട്ടിയുടെ കടവുകളുണ്ട് ഇത് ഇതിന്റെ അപ്പുറം ഇതിന്റെ അപ്പുറം ഇതേ കണക്ക് കെട്ടിട്ടുണ്ട് അതെല്ലാം ഇടിഞ്ഞു പോയി ഓ അവിടെ പടിയുണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ കൊണ്ടുവന്നു തൊലിയാണ് പിന്നെ ഇതങ്ങനെ എന്തോ വാഗത്തിലാണ് ഇരുന്നത് വന്ന് വെള്ളം അത്ര ഇടിച്ച് കയറില്ല അന്ന് അവിടെ മരം പണ്ടൊക്കെ മരമൊന്നുമില്ല അപ്പൊ ആ വെള്ളം ഇടിച്ച് പടിയും കല്ലൊക്കെ കളയും ഇതെനക്ക് തന്നെ വെള്ളിയാഴ്ച ഞായറാഴ്ച കാവും ഞായറാഴ്ച കാവും ഇതിന്റെ അപ്പുറത്തില് കാവും അത് അമ്പലത്തിന്റെ ഇതിന്റെ ശാഖ ഓ മറ്റേ ഞായറാഴ്ച കാവിന്റെ കേന്ദ്ര വർക്കല വളവിലിരിക്കുന്ന മറ്റേഴ്ചക്കാവ് അമ്മളകാവാണത് ഓ അപ്പൊ ഇത് കുറച്ച് സമയം ഇങ്ങനെ നോക്കിയിട്ട് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഞാൻ വീണ്ടും ഓൺ ചെയ്യാം എന്താണ് മീൻ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് അപ്പോൾ ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ.